നമുക്ക് സ്പാനിഷ് സ്വീറ്റ് ആക്കിയാലോ? സ്പാനിഷ് ഫ്രൈഡ് മിൽക്ക് റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഒരു അടിപൊളി ഈസി സ്നാക്ക്. ഇതുണ്ടാക്കാൻ വേണ്ടി ഞാനൊരു സോസ് പാൻ എടുത്ത് ഒരു 2 കപ്പോളം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ലെമണിന്റെ കുറച്ച് തൊലി ഒന്ന് പീൽ ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ 1 ഇഞ്ചോളം സിനമൺ സ്റ്റിക്കും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ പാലിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ ലെമൺ സെസ്റ്റും സിനമൺ സ്റ്റിക്കും ചേർത്തത്. പിന്നെ 1/2 കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി തിളച്ചു വരട്ടെ. നമുക്ക് ഈ ഒരു നേരം കൊണ്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കോൺഫ്ലോർ സ്ലറി റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു ബൗളെടുത്ത് 1/2 കപ്പ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് 1 കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ പാലും കോൺഫ്ലോറും ലംസ് ഒന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പൊ ദാ ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പാൽ എന്തായി എന്ന് നോക്കാം. പാല് തിളച്ചു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ലെമൺ സെസ്റ്റും സിനമൺ സ്റ്റിക്കും കൂടെ ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം. അതിന്റെ ഫ്ലേവേഴ്സ് ഒക്കെ നമ്മളെ പാലിൽ പിടിച്ചിട്ടുണ്ടാവും, അതുകൊണ്ട് ഇനി അതിന്റെ ആവശ്യമില്ല. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ച നമ്മുടെ കോൺഫ്ലവർ സ്ലറി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിലിട്ട് കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. പിന്നെ എന്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ, ഇനി എന്റെ വീഡിയോസ് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യാം. ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ തന്നെ എനേബിൾ ചെയ്യണം. നമ്മുടെ പാല് തിക്കായി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നല്ല തിക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതാ കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കൂട്ടോ. ഇനി ഞാനൊരു പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ റെഡിയാക്കിയ ഈ തിക്ക് മിൽക്ക് മിക്സ്ചർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ട്രേ ഒരു ക്ലിംഗ് ഫിലിം വെച്ച് കവർ ചെയ്ത് 2-3 മണിക്കൂർ അതല്ലെങ്കിൽ ഓവർ നൈറ്റോ ഫ്രിഡ്ജിൽ വെക്കണം. ഞാൻ ഏകദേശം 1 മണിക്കൂറായിരുന്നു കേട്ടോ വെച്ചിരുന്നത്. ഇപ്പൊ ഞാനിത് നമ്മുടെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു. ഇതിന്റെ ക്ലിംഗ് ഫിലിം ഒക്കെ ഓപ്പൺ ചെയ്ത് ഇതൊരു കട്ടിംഗ് ബോർഡിലേക്ക് മാറ്റാം. ഇപ്പൊ ഇത് പുഡിംഗ് പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ പീസസ് ആയി കട്ട് ചെയ്യാം. ഞാനിപ്പോ ദാ ഈ ഒരു സൈസിലാണ് ഇവിടെ കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിൽ കട്ട് ചെയ്യാം. ദാ നല്ല സോഫ്റ്റ് ആട്ടോ. അടുത്ത സ്റ്റെപ്പായിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ റെഡിയാക്കാം. ഒരു ബൗളെടുത്ത് 1/2 കപ്പ് മൈദയും 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ 1/4 കപ്പോളം വെള്ളാട്ടോ എടുത്ത്. പിന്നെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടൊരു മീഡിയം ലെവലിലുള്ള ബാറ്റർ ആക്കി എടുക്കണം. ഓവർ തിക്കായിട്ടുള്ള ബാറ്ററോ ഓവർ ലൂസ് ആയിട്ടുള്ള ബാറ്ററോ ആവാൻ പാടില്ല. ഈ ഒരു കൺസിസ്റ്റൻസി. ഇപ്പൊ നമ്മുടെ ബാറ്റർ റെഡിയായി. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഒരു പീസ് എടുത്ത് ഇതിലൊന്ന് മുക്കിയെടുക്കണം. എന്നിട്ട് ഇതൊന്ന് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഞങ്ങൾക്ക് വേണമെങ്കിൽ ഈ ബാറ്ററിന് പകരം എഗ്ഗിൽ മുക്കിയിട്ടും ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഇതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഓരോ പീസസും നമ്മുടെ ബാറ്ററിൽ മുക്കി ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ എല്ലാതും ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊരു 10 മിനിറ്റ് ഫ്രീസറിൽ വെക്കാം. 10 മിനിറ്റിന് ശേഷം ഫ്രീസറിൽ നിന്നെടുത്ത് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനു വേണ്ടി ഒരു പാൻ എടുത്ത് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ ചൂടായതിനു ശേഷം നമുക്ക് ഓരോന്ന് വീതം ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. സോ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. പെട്ടെന്ന് തന്നെ തിരിച്ചു മറിച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. സ്വീറ്റ് റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവർക്കും നമ്മുടെ ഈ ഫ്രൈഡ് മിൽക്ക് ഇഷ്ടാവും. പിന്നെ എന്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴേക്കും നമുക്കിതൊന്ന് കോരിയെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കണം. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വല്ല സജഷൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ കമന്റ്സിലൂടെ എന്നെ അറിയിക്കണം. ഇപ്പൊ ഞാൻ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സ്പാനിഷ് ഫ്രൈഡ് മിൽക്ക് റെഡിയായി. കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. ഇതിന്റെ ഉൾഭാഗം വളരെ സോഫ്റ്റും പുറംഭാഗം കുറച്ച് ക്രിസ്പിയുമായിരിക്കും.
അപ്പം എല്ലാവർക്കും ഇത് എന്തായാലും ഇഷ്ടമാവും. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.